അടുത്തതായിട്ട് നമ്മുടെ ജുണ്ടം കണ്ണമ്മോനാണ് സ്റ്റേജിൽ വരാൻ പോകുന്നത്. സോ വെൽക്കം കണ്ണമ്മോൻ ഓൺ ദി സ്റ്റേജ്. ആ വാഹനം ഏ വാഹനം വാഹനം മനസ്സിലായില്ലേ? ആഹാ വാമനൻ വാമേലിയെ ചവിട്ടി താഴ്ത്തിയേ. അവര് പണിയായിരുന്നു. ആ ആ ആ വാമനൻ വാമനൻ ആ ഞാവരാജ് ഗാന്ധിജി വന്നേന്ന് വിചാരിച്ചു തലയിൽ വെള്ളം ഒഴിച്ചിട്ട് പെട്ടെന്ന്. പട്ടിനായിരുന്നല്ലേ ഡ്രസ്സിന്റെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് പറഞ്ഞില്ലേ വാമനനാണ് ഞാൻ. വാമൻ മഹാബലിയെ ചവിട്ടി താഴ്ത്തിയ വാമനൻ. വാമന വാമനുള്ള ഡ്രസ്സിങ് അത് കറക്റ്റായിട്ട് ചെയ്തു അല്ലേ? വാമന കോപ്പി കറക്റ്റ് ആണെന്ന് തോന്നുന്നുണ്ടോ? വാമൻ കണ്ണാടി ഇങ്ങനെയായിരുന്നു തോന്നുന്നുണ്ടോ? ഈ സെറ്റപ്പ് ചെറിയ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ആയിരുന്നു ചെറിയൊരു കാലത്തൊക്കെ ഉണ്ടായിരുന്നു കൂളിംഗ് ഗ്ലാസ്. ഓക്കെ ഇത് എന്തായാലും കൊള്ളാം. നല്ലൊരു ട്രൈ ആയിരുന്നു. പക്ഷെ നിങ്ങളെ ആ ഒരു ട്രൈ എന്തായാലും കൊള്ളാം. കാരണം ബാബറ്റെന്നുള്ള ഒരാളുടെ രീതിയിൽ വന്നത് കൊള്ളാം. എന്തായാലും വെറൈറ്റി ആയിട്ടുണ്ട് കൊള്ളാം എന്തായാലും. അപ്പൊ നിങ്ങളുടെ ഒരു ചോദ്യം കൂടി ചോദിക്കാം. പക്ഷെ ഇതിന് ഉത്തരം ഒരു നമുക്ക് സാറ്റിസ്ഫൈ ആവുന്ന ഒരു ഉത്തരം തരണം. വലിയ ടഫ് ക്വസ്റ്റ്യൻ ഒന്നും അല്ല. ഓക്കെ അപ്പൊ നിങ്ങളുടെ ഒരു സിമ്പിൾ ചോദ്യം ചോദിക്കാം. മാവേലി എന്തുകൊണ്ട് ഷർട്ട് എടുത്തില്ല? മാവേലി എന്തുകൊണ്ട് ഷർട്ട് എടുത്തില്ല? അന്നത്തെ കാലത്ത് ഷർട്ട് കണ്ടുപിടിച്ചിട്ടില്ല. ആണോ? അതാണോ കാരണം? അതാണ് കാരണം. പിന്നെ ഷർട്ട് കണ്ടുപിടിച്ചാൽ അയാൾ ബാഗി ഒക്കെ ഇട്ടണം തന്നെ കൺഫേം. നിങ്ങളത് നമ്മളൊരു ചോദിക്കുന്നതിന് ഒരു വേണ്ട രീതിയിലുള്ള ഉത്തരം തരേണ്ടല്ലോ. നിങ്ങൾക്ക് തോന്നി പറയാം. ഇല്ല, അന്നത്തെ കാലത്ത് നമ്മൾ നാം ഭരിക്കുന്ന ഷർട്ട് എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് ഇല്ലായിരുന്നു. ആണല്ലേ? അന്ന് പൂണൂല് പിന്നെ ഇങ്ങനെ മാല ഇതൊക്കെ ഉള്ളൂ. എനിക്ക് പോലും ഡ്രസ്സില്ല. പിന്നെ അതിന് മാവേലിക്ക് ഇടുന്നത് ഞാനാണ് അയാളെ അടിച്ചു വന്നത്. അല്ല, പുള്ളിക്കന്നെ ചവിട്ടി താഴ്ത്തിയത് ഞാനാണ്. എനിക്ക് പോലും ഷർട്ട് ഇടാൻ യോഗം കിട്ടിയില്ല. പിന്നെ ഇനി മാവേലിക്ക് യോഗം എടുക്കണോ? വേണ്ട. എന്നാ പിന്നെ മൂന്ന് പിടി മണ്ണ് മാത്രമേ മാവേലി എടുത്തു വെച്ചുള്ളൂ. 40 എന്തോ അടിച്ചു ചവിട്ടി താഴ്ത്തി. ഓക്കെ എന്നാ പിന്നെ പോണായിരുന്നു. പാതാളത്തിലോട്ട് പോണായിരുന്നു തിരിച്ച്. ആ പാതാളത്തിലോട്ട് പാതാളത്തിലോട്ട് നിങ്ങൾ എന്തിനാണ് പോണത്? അത് ചുമ്മാ ഇടയ്ക്ക് വിസിറ്റിംഗ് നമ്മുടെ ഏലിയ ബാബനെ കാര്യത്തിൽ വെച്ചുകൊണ്ട് നമ്മുടെ കണ്ണമ്മോനെ വളരെ ഒരു വലിയ മികച്ച പ്രകടനമായിരുന്നു. അടുത്തതായി പങ്കെടുക്കാൻ പോകുന്നത് നമ്മുടെ സ്വന്തം മാമനാണ്. വെൽക്കം മാമൻ ഓൺ സ്റ്റേജ്. നിങ്ങളെ കുറിച്ച് ഞാൻ രാജാവായ മഹാബലി സംസാരിക്കുന്നു. പണ്ട് എല്ലാം ഉണ്ടായിരുന്നു, വയറ് ചാടിയിരുന്നു. ഇപ്പത്തെ പിള്ളേർക്ക് എന്തോ ബർഗറാണ് ഇഷ്ടം തോന്നുന്നു, അതുകൊണ്ട് ഞാൻ അതിലോട്ടങ്ങ് മാറി. ഇവിടെ വാവനം എന്ന് പറഞ്ഞ ഒരു കറങ്ങി നടപ്പുണ്ട്, എന്നെ ചവിട്ടി ഒരുത്തനുണ്ട്, അവനെ തപ്പിപ്പിടിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പൊ ഇങ്ങനെ നടന്നാലും നടക്കും. ആളെ കണ്ടുപിടിക്കാനാണ് ഇപ്പൊ ഞാൻ ഇറങ്ങിയിട്ടുള്ളത്. ഇപ്പൊ ഈ ഓണത്തിന് ആള് ഇവിടെ തന്നെ ഉണ്ട്. നമ്മള് കണ്ടായിരുന്നു കുറച്ചു മുമ്പ് ഞാൻ കണ്ട് അപ്പുറത്ത് ബിവറേജില്.
രാജാവായിരുന്നു ഇപ്പൊ അങ്ങനല്ല ഞാൻ പറഞ്ഞില്ല ഇപ്പൊ ഒരു ഇറങ്ങിയിട്ടുണ്ട് വാമനൻ അവനെ കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇപ്പൊ വന്നിരിക്കുന്നത് അവനെ കൊന്നിട്ടേ ഉള്ളു ബാക്കി കാലങ്ങളോളം വർക്ക്ഔട്ട് ചെയ്തിട്ടേ ബോഡി അത്രേ ഉള്ളൂ അതിന് വേണ്ടി ഈ ഓണം അങ്ങനെ എടുക്കുവാണ് കൊള്ളായിരുന്നു കൊള്ളാം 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 എന്തായാലും അടിപൊളിയായിട്ടുണ്ടായിരുന്നു ഈ ഒരു മാവേലിയാവുന്ന ഇവിടെ നിന്ന് മാറ്റാനായിട്ടുള്ള എന്തെങ്കിലും ഒരു വഴിയുണ്ടെങ്കിൽ ഒന്ന് ചെയ്യേണ്ടത് ആംബുലൻസ് വിളിച്ചിട്ടുണ്ടല്ലേ ഓക്കെ ഓക്കെ നേരത്തെ ഒരു പുള്ളിനെ കൊണ്ടുവന്നിറക്കി തന്നെ വന്നു വന്നു പൊക്കോളൂ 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 ആളാളെ എണീറ്റു ആളാണ് എണീറ്റു ബോധം പോയതേ ഉള്ളായിരുന്നു മരിച്ചിട്ടില്ല ജീവനുണ്ട് പൊക്കോ പൊക്കോ വീണ്ടും തോറ്റു പൊക്കോ പൊക്കോ അപ്പൊ അടുത്തതായിട്ട് തീരിലെ പെർഫോം ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഒരു ഒരൊറ്റ സുഹൃത്തും വഴികാട്ടിയുമായ ബാബു നമ്പൂതിരിയാണ് സോ ബാബു നമ്പൂതിരി വെൽക്കം വിത്ത് ഹിസ് മാസ്റ്റർ പീസ് ഓൺ സ്റ്റേജ് ായിട്ട് തന്നെ പറഞ്ഞു വരുന്നുണ്ട് ഹലോ ആ ആ പറയാം പറയാം ഇൻട്രോഡ്യൂസ് എന്റെ പേര് ബാബു നമ്പൂതിരി ഞാനിവിടെ അവതരിപ്പിച്ചത് മാവേലി നമ്മള് മറക്കരുത് ആരും മറക്കൂല വാമനെ ഒരിക്കലും മറക്കില്ല ഊണും എല്ലാരും മറക്കില്ല അപ്പൊ കേരളത്തിന് 4 പൈസ വാങ്ങി തരുന്ന കുടിയും വരെ ഞാനിങ്ങനെ മറക്കും അപ്പൊ എല്ലാ വർഷത്തെ പോലെയും ഈ വർഷവും റെക്കോർഡ് കുടിയുമായി നമ്മൾ മുന്നേറുന്നതാണ് കഴിഞ്ഞ വർഷം 10 കോടി 30 കോടി 50 കോടി 250 കോടി ഈ വർഷം നമ്മുടെ ഗവൺമെന്റിന് കൊടുക്കാം എന്നുള്ള ഉറ്റ വാഗ്ദാനത്തോടു കൂടി വാക്കുകൾ തുറക്കി പോവുകയാണേ ഒരു കൺസെപ്റ്റ് എന്ന് പറയുമ്പോത്തേക്ക് ഓണത്തിലെ ഉള്ള ഒരു കള്ളുകൂടി ഓണത്തിലെ മെയിനായ കള്ളുകൂടിയാണ് ഒരു കള്ളുകൂടിയാണല്ല മെയിൻ എല്ലാവർക്കും വേണ്ടിട്ട് റെപ്രസെന്റ് ചെയ്തുകൊണ്ട് കുടിയന്മാരും 4 ആൾ അറിയാൻ വേണ്ടിട്ട് കൺസെപ്റ്റ് എന്തായാലും കൊള്ളാം അത് വേറെ വേറെ കൺസെപ്റ്റ് ആയിരുന്നു ഇങ്ങനെയും ഉണ്ട് ഓണം ഇങ്ങനെയും ആഘോഷിക്കുന്ന ഒരു ഇങ്ങനെയും ഓണം ഉണ്ടല്ലോ ഉണ്ടല്ലോ അതെ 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 ഇങ്ങനെയും ഒരു ഓണം ഉണ്ട് ഒരു സൈഡിൽ ഇങ്ങനെ ഒരു വിഭാഗം വെള്ളവാടി ഇതൊക്കെ ആയിട്ട് ചെയ്യുന്നൊരു ഭാഗം ഉണ്ട് അത് സത്യമാണ് അപ്പൊ ആ ഒരു കൺസെപ്റ്റ് എന്ന പരിധി ചെയ്ത് എന്തായാലും കൊള്ളാം കൺസെപ്റ്റ് ഒരു അനുസരിച്ചുള്ള ഒരു ഡ്രസ്സ് എന്നുള്ള രീതി കുഴപ്പമില്ല ഓക്കെ അത് കൊള്ളാം ഓക്കെ അപ്പം ചോദിക്കുന്നത് പിറകെ നേരെ ചോദിക്കുന്നുണ്ടായിരുന്നു ബക്കാടി ഫുള്ളിന്റെ വില എന്താണെന്ന് അറിയാമോ ബക്കാടി ഫുള്ള് 1 ലിറ്റർ ഫുള്ള് എന്ന് പറഞ്ഞ 1 ലിറ്റർ 1480 എല്ലറിയല്ലേ അറിയാത്തായിട്ടൊന്നുമില്ല അതിനെ കുറിച്ച് എല്ലാം അറിയാം നമ്മുടെ ഓണത്തിന് ഇതല്ലേ ഉള്ളൂ ഓക്കെ എന്നാ പിന്നെ എന്തെങ്കിലും ചോദ്യം ചോദിക്കാണ്ടോ ജഡ്ജസ് ഞാൻ ചോദിക്കാം ഇപ്പൊ ഓണത്തിന് എന്നാലും ചോദിക്കാം ഓണം എന്നൊരു ആഘോഷം ഉണ്ടല്ലോ അതിന് വേറൊരു പേര് പറയാൻ പറ്റുമെങ്കിൽ നിങ്ങൾ വേറൊരു പേര് ഇടുവാണെങ്കിൽ എന്ത് പേരിടും ഒരു റീസൺ അതിനുള്ള ഒരു റീസൺ കൂടി പറഞ്ഞു ഓണത്തിന് വേറൊരു പേര് ഓണത്തിന് ഒരിക്കലും വേറെ പേരാൻ പറ്റില്ല ഓൺ ഓണം ഓണം എന്ന് പറഞ്ഞ ഓണായിരിക്കണം ഇതിന് വേറെ ഏത് പേരിട്ടാലും
അരെ ഞങ്ങൾ കൊടിയന്മാർക്കാണ് പ്രശ്നം ആകുന്നത്. ഓഫം എന്നിടാൻ പറ്റുമോ? ഓണം പറഞ്ഞ ഓണം ഓണത്തിന് വേറെ പേരില്ല, അതേ പേര്. നിങ്ങൾ എന്ത് മാറ്റിയാലും കുഴപ്പമില്ല, ഊണത്തിന് മാറ്റാൻ നിൽക്കില്ലേ? ചെറിയ വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. വേറെ ഫ്ലേവർ ആയിരിക്കും, ഫ്ലേവർ കറക്റ്റ് ചോദിക്കാൻ അപ്പം എന്തായാലും കുഴപ്പമില്ല, കുഴപ്പമില്ല. എന്തായാലും ചെയ്ത ഒരു ഇതുണ്ടല്ലോ, ഒരു റോള് കറക്റ്റായിട്ട് അതിനുള്ളൊരു 100% ചെയ്തിട്ടുണ്ട്. ആ ഒരു കാര്യത്തില് കൺസെപ്റ്റിനനുസരിച്ച് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഉത്തരം കറക്റ്റ് ഒരു വിധം നല്ലൊരു ഉത്തരം തന്നെ തന്നിട്ടുണ്ട്. ഓക്കെ ഓക്കെ, അപ്പൊ താങ്ക് യു, താങ്ക് യു. ഓ, താങ്ക് യു, താങ്ക് യു ബാബു. കഴിഞ്ഞിട്ട് വന്നാ വേണ്ട, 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 വേണ്ട.